നമസ്കാരം. തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ അറിയാത്തവരായി ഇപ്പോൾ ആരും ഉണ്ടാവില്ല. തന്റെ അടിയുറച്ച പ്രവർത്തനങ്ങളിലൂടെ തമിഴ്നാടിന്റെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ ജനങ്ങളുടെ ഹൃദയം കവർന്ന ആളാണ് അണ്ണാമലൈ. ഇപ്പോഴിതാ മതപരിവർത്തന സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ലാവണ്യ എന്ന പെൺകുട്ടിയുടെ മരണം സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന നിയമയുദ്ധത്തിൽ വിജയം വരിച്ചതോടെ തമിഴ്നാട്ടിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈക്ക് താരപരിവേഷമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ഇടത് ലിബറൽ ഡി എം കെ സംയുക്തമായി സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രചരണങ്ങളെ അതിജീവിച്ചാണ് അണ്ണാമലൈ ഈ കേസിൽ വിജയം നേടിയത്. ഇതോടെ അണ്ണാമലൈ കൂടുതൽ യുവാക്കൾക്ക് ആവേശമായി മാറുകയാണ്. ഈയിടെ നാമക്കൽ ജില്ലയിലെ പാളയം ജെല്ലിക്കെട്ട് കാണാനായി വേദിയിലെത്തിയ അണ്ണാമലൈക്ക് ലഭിച്ച ഊഷ്മളമായ സ്വീകരണം ഇതിന്റെ ഒരു ഉദാഹരണമാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അണ്ണാമലയെ കാണാനും കൈകൊടുക്കാനും ജെല്ലിക്കെട്ടിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളും കാണികളും തിക്കിത്തിരക്കുന്ന ഈ വീഡിയോ ബി ജെ പി തമിഴ്നാട് ഘടകം അതിന്റെ ഔദ്യോഗിക ട്വിറ്ററിൽ പങ്കുവച്ചതാണ്. ഇവിടെ മാത്രമല്ല, ഏത് പൊതുവേദികളിലും സന്ദർശനത്തിനെത്തുന്ന അണ്ണാമലൈക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഔദ്യോഗിക പരിപാടികളിലും അതിനു പുറത്തുള്ള ചടങ്ങുകളിലും അണ്ണാമലൈ തരംഗം സൃഷ്ടിക്കുകയാണ്. യുവാവായ മുൻ പോലീസ് ഐ പി എസ് ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയ പ്രവേശനവും ബി ജെ പിയിലേക്കുള്ള വരവും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ തന്നെ ഇളക്കം സൃഷ്ടിച്ചിരുന്നു. ബാംഗ്ലൂരിൽ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസ് ആയിരുന്നപ്പോഴാണ് അണ്ണാമലൈ ആ പദവി രാജിവെച്ച് ബി ജെ പിയിൽ എത്തുന്നത്. അന്ന് ദേശീയ തലത്തിൽ തന്നെ ഇത് വൻ ചർച്ചാ വിഷയമായി മാറി. അകമഴിഞ്ഞ ആത്മാർത്ഥതയും പൊള്ളയല്ലാത്ത വാക്കുകളുമാണ് അണ്ണാമലയെ ജനങ്ങളോട് അടുപ്പിക്കുന്നത്. യുവാക്കൾക്കാണെങ്കിൽ ബാംഗ്ലൂരിലെ ഡി സി പി സിംഗമായിരുന്ന ഈ യുവാവിനോട് ഏറെ ആരാധനയുമാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നഗരമേഖലയിലെ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന അണ്ണാമലയുടെ പ്രഖ്യാപനവും ഏറെ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. അതിവേഗത്തിൽ അധികാര കസേര സ്വന്തമാക്കാനല്ല, താഴെ തട്ടിൽ നിന്നും പാർട്ടിയെ കെട്ടിപ്പൊക്കുക എന്ന ദൗത്യത്തിലാണ് അണ്ണാമലൈ. കരൂർ സ്വദേശിയായ അണ്ണാമലൈ 2011 കർണാടക ബാച്ച് ഐ പി എസ് ഉദ്യോഗസ്ഥനാണ്. ഐ പി എസ് രാജിവെച്ചുകൊണ്ടുള്ള അണ്ണാമലയുടെ കത്തും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എനിക്ക് ജീവിതത്തിൽ നഷ്ടമായ ചില ചെറിയ കാര്യങ്ങൾ വീണ്ടും ആസ്വദിക്കാൻ അല്പം സമയം വേണം. എന്റെ മകന് നല്ലൊരു അച്ഛനാകണം. വീണ്ടും വീട്ടിലെ കൃഷിയിലേക്ക് മടങ്ങിപ്പോകണം. പിന്നില്ലേ, ഇപ്പോൾ പോലീസ് അല്ലാത്തതിനാൽ വീട്ടിലെ ആട് നേരത്തേതുപോലെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നും നോക്കണം എന്നാണ് അണ്ണാമലൈ രാജിക്കത്തിൽ പറഞ്ഞത്. അദ്ദേഹം എത്ര നല്ല ഒരു സാധാരണക്കാരനാണ് എന്നത് അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാവുകയാണ്. ലാവണ്യ എന്ന പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കാൻ, മതം മാറ്റ ലോബികൾക്കെതിരെ പടവാളെടുക്കാൻ, ലാവണ്യയെ പോലുള്ള മറ്റു കുട്ടികളെ വലിയൊരു വിപത്തിൽ നിന്നും രക്ഷിക്കാൻ അണ്ണാമലൈ ഇറങ്ങി പുറപ്പെട്ടതുപോലെ മറ്റൊരു രാഷ്ട്രീയക്കാരും ഇന്ന് ഇറങ്ങുകയില്ല. അതാണ് അണ്ണാമലയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും ജനങ്ങൾക്ക് പ്രിയങ്കരനാവുന്നതും. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി തത്വമയി ന്യൂസിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.